രക്ഷയില്ല. ഹായ് മച്ചന്മാരെ, അപ്പം ഉണ്ടല്ലോ ഇന്ന് രാവിലെ ഇറങ്ങിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാറ്റിൻ്റെ നമ്മുടെ ചുഴലിക്കാറ്റിൻ്റെ ഇതൊക്കെ ശരിക്കും മാറിയിട്ടില്ല. അതുകൊണ്ട് ആരും വള്ളക്കാരും അങ്ങനെ ദൂരയിലോട്ടൊന്നും പോകാണ്ടൊക്കെ നിൽക്കണേ. പിന്നെ അന്തരീക്ഷമാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഓടിക്കെട്ടിരിക്കണേ. വള്ളമെല്ലാം കിഴക്കൂട്ട് പിടിക്കണ്ടല്ലോ. എന്തോ മീൻ കണ്ടിട്ട് ഓടണമെന്നോ. അന്തരീക്ഷം മോശമായിട്ടും പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല. ഒരാഴ്ച ഇപ്പോൾ നമ്മുടെ കടലിൽ മത്സ്യത്തൊഴിലാളികളാരും കടലിൽ പോരെന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച വിറക്കാൻ കുത്തിയിരിക്കണേ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും പറയണ പോരുതെന്നാണ് പറഞ്ഞേക്കണത്. പിന്നെ നമ്മൾ ഇപ്പോഴും പോകണമെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അരിവേവില്ല. അതുകൊണ്ടാണ് പിന്നെ പോരെന്ന് പറഞ്ഞാലും പോണത്. എത്ര ദിവസം ഒന്ന് വിചാരിച്ചിട്ട് വിറക്കാൻ കുത്തിയിരിക്കും. നമ്മുടെ അവസ്ഥ തന്നെയല്ല, എല്ലാവരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ. കാരവസ്ഥ പറഞ്ഞല്ല കേട്ടാ. ചില ആൾക്കാർ ചോദിക്കും ഈ പറഞ്ഞ പോലെ എന്തിനാണ് പോരെന്ന് പറഞ്ഞിട്ട് എന്തിനാ പോകണമെന്ന് ചോദിക്കും. നമുക്ക് പോകാതിരിക്കാൻ എന്തായാലും പറ്റില്ല. കുറേ ദിവസമൊക്കെ പറഞ്ഞ കേട്ടൊക്കെ ഇങ്ങനെ വല്ല റൗണ്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഹായ് മച്ചമാരെ, അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ വള്ളം വല അടിച്ചിട്ടിരിക്കണേണ്. എന്താവും അറിയില്ല, എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഇപ്പുറമൊക്കെ ആയിട്ട് ഒരു ഷിപ്പൊക്കെ കാണുന്നുണ്ട്. നിറച്ച് കപ്പലൊക്കെ കിടക്കണതിന് നടുക്ക് വന്നിട്ടാണ് നമ്മൾ വല അടിച്ചേക്കുന്നത്. കാണാൻ പറ്റും ചുറ്റിനും കപ്പൽ കിടക്കുന്നത്. നോക്കി നമ്മുടെ കടലിൻ്റെ കളർ കണ്ട എന്ത് രസമാണ്. നോക്കി ഒരു രക്ഷയില്ല. ബ്ലൂ കളർ. നമുക്കുണ്ടല്ലോ. ഹലോ മച്ചാവരെ, അപ്പം ഇന്ന് വല അടിച്ചിട്ട് ഇച്ചിരി ഷോക്ക് പോയിപ്പോൾ. ഇച്ചിരി എന്നല്ല, നല്ല ഷോക്ക് പോയിപ്പോൾ. അപ്പോൾ ആകെ ഒരു കള്ളി മീൻ തികച്ചു പോലും കിട്ടിയില്ല. കിട്ടിയേക്കണ വട്ടച്ചാളയൻ. ഇതിനാണെങ്കിൽ ഒട്ട് വിലയുമില്ല. കിലോ 10 രൂപ 15 രൂപക്കൊക്കെയാണ് പോണത് നമ്മുടെ ഇവിടെ കേട്ടോ. ഇവൻ കണ്ണൂരൊക്കെ ചെല്ലാൻ നേരത്ത് 100 രൂപയൊക്കെ ഉണ്ടാവും. നമുക്കെന്താണാവും, നമുക്ക് 10 രൂപ 15 രൂപയ്ക്കൊക്കെ കിട്ടുള്ളൂ. പിന്നെ പ്രശാന്ത് ഉണ്ട്. പ്രശാന്ത് നമ്മളെ മീനൊക്കെ എടുത്തിട്ട് നൈസായിട്ട് കുളിച്ചോണ്ടിരിക്കുന്നത്. സർക്കാർ കടലിൽ പോരെന്നാണ് പറഞ്ഞേക്കണത്. ധിക്കരിച്ചു പോണതല്ല. കടലിനെ മാത്രം ആശ്രയിച്ച് കഴിയണ കുറെ കുടുംബങ്ങളുണ്ട്, കുഞ്ഞുങ്ങളും. കടലിൽ പോയി അന്നന്ന് കിട്ടുന്ന എന്തെങ്കിലും കൊണ്ട് കഴിയണവരാണ്. അപകടമാണെന്ന് അറിഞ്ഞിട്ടും പോണത് അതാണ്. ഇവനാട്ടോ സ്പൈഡർ ക്രാബ്. ഇവനാണെങ്കിൽ പതിയെ പോയേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവന് ചത്തതിൻ്റെ എന്തിൻ്റെങ്കിലും മാംസമൊക്കെ തിന്നാവുള്ളൂ. അമ്മ കഴിക്കില്ല ഇവൻ. അതുകൊണ്ട് സായിപ്പൊക്കെയാണ് നല്ല തട്ട് കെട്ടണം കാണാം. ഇത് നമുക്ക് കറിക്ക് വേണ്ടി കുറച്ച് ചെമ്മീൻ തിരിഞ്ഞെടുത്താണ് കേട്ടോ. നമ്മുടെ വള്ളത്തിൻ്റെ എഞ്ചിൻ പിന്നെ പണി മുടക്കി. ഇന്ന് തിരിച്ച് കയറേണ്ടി വന്നു. ഇത് ഫോർട്ട് കൊച്ചിയിലാണ്. നമ്മൾ പണിക്ക് കയറ്റിയായിരുന്നു. വൈപ്പിൽ നമ്മുടെ വള്ളക്കടവിൽ പോയിട്ട് പണിക്കൊക്കെ കയറ്റി. അത് കഴിഞ്ഞിട്ട് ഇപ്പം നടപടി ആവുമെന്ന സീനൊന്നുമില്ല. അപ്പം അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ ഉണ്ട്. ഇപ്പോൾ ആളുകളും വണ്ടിയും എല്ലാം റോറോയിൽ പോണോണ്ട് ബോട്ട് ചെട്ടിയൊക്കെ അടച്ചു കൂട്ടിയിട്ടാ ഫോർട്ട് കൊച്ചി. അപ്പോൾ നമ്മുടെ വള്ളം കെട്ടിയേക്കണത് പഴയ നമ്മുടെ ബോട്ട് ചെട്ടിയിലാണ്. നമ്മുടെ വള്ളം ഉണ്ടാക്കി കിടക്കുന്നത്. നമ്മുടെ എഞ്ചിൻ പണി മുടക്കിയോണ്ട് ഇങ്ങനെ ഈ പണി നടക്കുമെന്നല്ല. എന്തായാലും പോകും, തിരിച്ചു പോകും. അങ്ങനത്തെ സീനാണ്. അപ്പോൾ നമ്മളെ ചേട്ടൻ്റെ ഒരു
ചെമ്പല്ലിട്ടേക്ക് കുളത്തിൽ ഇപ്പൊ തന്നെ വിട്ടിരിക്കണ്ടാ. ഇത് നോക്കിയേ, ചേട്ടന് ഒട്ടുക്കത്തെ ഭാഗ്യമുണ്ട, ഒരു രക്ഷയില്ല. അമ്പനെ പിടിച്ചിട്ടിരിക്കണ ഇപ്പൊ കണ്ട അടിപൊളി. ചേട്ടന് പേരെന്താ? പിന്നെ ബേസൽ. അതെ അതെ. രക്ഷയില്ല. പിന്നെ നമ്മുടെ എഞ്ചിൻ കംപ്ലൈന്റ് ആയി പോയതുകൊണ്ടാണ് ഇന്നിപ്പോ കറി വെക്കണൊക്കെ എടുക്കാൻ പറ്റിയതും കാര്യങ്ങളൊക്കെ. അമ്മ അങ്ങനെ ഫോട്ടോ വെച്ച് ജങ്കാറിയട്ടിയിൽ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ സീനുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് വെക്കാനുള്ള വെള്ളമൊക്കെ കഴിഞ്ഞ് എന്നിട്ട് ഒരു 10-50 ലിറ്ററിൻ്റെ ഒരു ക്യാനുണ്ട്. ഈ സാധനവുമായിട്ട് നമ്മൾ വലിയ കാര്യത്തിന് മറ്റേ പൈപ്പിൽ പോയി കഴിഞ്ഞ് നോക്കിയപ്പോൾ പൈപ്പിലാണ് വൈകിട്ട് 5:30 വെള്ളം വരുള്ളൂ. പിന്നെ ആകെ ഷോക്ക് ചെയ്യുക. എന്നിട്ട് നേരെ അപ്പുറമൊക്കെ നമ്മുടെ ഫോട്ടോ വെച്ചിൽ തന്നെ വീടുകളുണ്ടല്ലോ, വലിയ കാര്യത്തിൽ വെള്ളവും ഈ ക്യാൻ പൊക്കാനായിട്ട് 2 പേര് കൂടി പൊക്കാനായിട്ടുള്ള ഒരു പൈപ്പ് ഉണ്ടാകും ഇരുമ്പിൻ്റെ. ആ സാധനമാണെന്നുണ്ടെങ്കിലാണെങ്കിൽ എന്തെങ്കിലുമാണ് ഇരുന്ന് വെച്ചത്. വെള്ളം ചോദിക്കാണെന്ന് വെച്ചാൽ ആൾക്കാരെന്നുണ്ടെങ്കിലും ഒരു വെള്ളക്കാരൊക്കെ ഉണ്ടോലത്തെ സീനാണ്. നമ്മളെ കണ്ട അങ്ങനത്തെ സീനൊക്കെ തോന്നുന്നത്. ഒരു ഉമ്മക്ക് എന്നെ കണ്ടപ്പോൾ സങ്കടം തോന്നുന്നു. കഞ്ഞി വെക്കാനാണെന്ന് പറഞ്ഞപ്പോൾ പാവം ഒരു 2 കുടം വെള്ളം തന്നു. അതുകൊണ്ട് നമ്മ കഞ്ഞിയൊക്കെ വെച്ച് സെറ്റായി, അടിപൊളിയായി. 2 ചാള കൂടി ഉണ്ടാവും, സൂപ്പറാണ്. ഏയ് നമ്മുടെ തക്കാളിക്കറി എങ്ങനെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. തക്കാളിക്കേറ്റ് ലാസ്റ്റ് ഇച്ചിരി വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്ത് സംഭവം എന്നറിയാൻ പാടില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോ അറിയാം. അമ്മ അടിപൊളിയായിരിക്കുമല്ലോ. കഴിച്ച പൊളിയായിരിക്കും എന്നാ പറയണത്. എന്തായാലും നോക്കാൻ അങ്ങനെ ഫോട്ടോ വെച്ച് ക്യാമറാമാൻ അക്വാമാനോടൊപ്പം. എന്തിട്ടാണ് ഒന്നുമില്ല. എന്റെ പൊന്നോ, എന്തോരം കണ്ടെയ്നർ നോക്കി ആ ഷിപ്പില്. നിങ്ങൾക്ക് പറയാൻ പറ്റും ഇതിനകത്ത് എത്ര കണ്ടെയ്നർ ഉണ്ടെന്ന്? ഞാൻ പറയട്ടെ, സത്യം പറഞ്ഞാൽ നമുക്കറിയില്ലാട്ടാ. എന്ത് സീനാണെന്ന് നോക്കിയേ. അത് കണ്ട അപ്പാപ്പെട്ട നിക്കണ്ട ചോമടക്ക വലിച്ചുകൊണ്ടും ഷോ പോയിട്ടാണ് പോണത്. അതിൻ്റെ ഇടക്കാണ് വാലയെ തോന്നിയ പോലെ 2 ഒരെണ്ണത്തെ സൈഡിലുണ്ട്, ഒരെണ്ണം ബാക്കിലുണ്ട്. ഇമാർക്കൊക്കെ കണ്ണിച്ചോരണ്ട പൊന്നോ. ഈ പോണത് ഏത് കപ്പലാണെന്ന് അറിയൂ? എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് അറിയൂ? ഇത് എൻ്റെ ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ, ഊഹം ശരിയാണെങ്കിൽ എന്നല്ല കേട്ടാ, മണ്ണുവാന്തി കപ്പലില്ലേ നമ്മുടെ ആഴം കൂട്ടാനായിട്ടുള്ളത്, കപ്പൽ ചാലില്, അതിന് വേണ്ടിയിട്ടുള്ള ഷിപ്പാണ് ഈ പോണത്. നെഹ്റു ശതാബ്ദി, അതാണ് ആ ഷിപ്പിൻ്റെ പേര്. മച്ചാനെ നമുക്ക് ആകെ കുറച്ച് മീനേ കിട്ടിയുള്ളൂ. അപ്പോഴേക്ക് നമ്മുടെ 1 എഞ്ചിൻ 2 എഞ്ചിനുള്ളതിൽ 1 എഞ്ചിൻ കംപ്ലൈൻ്റ് ആയി പോയി. പിന്നെ കിട്ടിയ മീനാണെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ട് തന്നെ നേരെ വൈപ്പിന് ഹാർബറിൽ കൊണ്ടുപോയി കൊടുത്തു നമ്മ. അതിൻ്റെ ഇടയ്ക്ക് എഞ്ചിൻ കംപ്ലൈൻ്റ് ആയിപ്പോയി. ആ ശോകം സീനായതുകൊണ്ട് പിന്നെ വേറെ ഈ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയൊന്നുമില്ല. ഇപ്പോൾ ഒറ്റ എഞ്ചിനും വെച്ചിട്ട് നമ്മൾ നേരെ ഇരുട്ടും മുമ്പ് പുര പിടിക്കാനുള്ള പോക്കാണ്. മച്ചന്മാരെ, നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യില്ലേ? അത് മതി. അപ്പോൾ ടാറ്റ, പോയി.